അശ്വഞ്ചേട്ടാ, ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഷാജി യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, യൂട്യൂബില് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ അശ്വഞ്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്ര സിനിമകൾ വേണ്ട രീതിക്ക് കിട്ടിയിട്ടില്ല എന്നൊരു പരിഭവമുണ്ടോ? സിനിമ കിട്ടിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. സിനിമ കിട്ടിയെന്ന് പറയാൻ 100 95 സിനിമകളായിട്ട് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ സിനിമ കിട്ടിയില്ലെന്നല്ല പറയണ്ട്. ദേശം നമുക്ക് തൃപ്തികരമായ രീതിയിൽ നല്ലൊരു ദേശം എന്നുള്ള രീതിയിലൊക്കെ കിട്ടുക ഇതുവരെ ഒന്നും ഇല്ല. കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ദേശം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് ഈ വേഷത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോൾ നല്ല നല്ല സംവിധായകന്മാരുണ്ട്, നല്ല നല്ല പ്രൊഡ്യൂസർമാരുണ്ട്. അശ്വൻചേട്ടൻ അങ്ങോട്ട് സമീപിക്കുമോ, എനിക്കൊരു വേഷം നല്ലത് വേണം, ഇത്രയും നാളുകളായിട്ട് അങ്ങനെ സമീപിച്ചിട്ട് വേഷം കിട്ടാതെ പോയ സംഭവങ്ങളുണ്ടോ അശ്വൻ വേണ്ട ഇതില് എന്ന്? അങ്ങനെ ഞാൻ സമീപിച്ചിട്ടില്ല ഇതുവരെ. ഞാൻ ഉദ്ദേശിച്ച കുറച്ച് ഡെപ്ത് ഉള്ള വേഷം കിട്ടണം എന്നുള്ളതാണ്. നമ്മുടെ നാടകത്തിൽ നിന്നൊക്കെ വന്നിരിക്കുന്നതായതുകൊണ്ട് നമ്മുടെ നാടകത്തിലൊക്കെ ഒരുപാട് നല്ല വേഷങ്ങൾ, ഒരുപാട് ഡെപ്ത് ഉള്ള വേഷം. അപ്പൊ സിനിമയിൽ വന്നിട്ട് അങ്ങനെ ഒരു ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടർ കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാം. ചില അപൂർവം ചിലവർക്ക് കിട്ടിയിട്ടില്ലെന്നല്ല, ആ കയം എന്ന് പറഞ്ഞ സിനിമയിൽ ത്രൂ ഔട്ട് ഉണ്ട്, അങ്ങനെ അതിന് നല്ല വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ? സിനിമാ മേഖലയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ? ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു അവസരം വന്നിട്ടില്ല ഇപ്പൊ വരെ എന്നാണ് എന്റെ വിശ്വാസം. ഒരു ഷോട്ട് കഴിയുമ്പോഴത്തേക്ക് മാറ്റി വെക്കും അടുത്ത്. പിന്നെ ഇപ്പൊ പടം ഇല്ലാത്തത് ഈ കൊറോണ വന്ന ആ സമയത്തുള്ള നമ്മള് മാറ്റി നിർത്തും. നമുക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും നമ്മള് ഒന്നും ചെയ്തിട്ടില്ല. അല്ല, ഈ കോവിഡ് വലിയ ഒരു മഹാമാരിയിൽ വലിയ പ്രതിസന്ധിയായ ഒരു മേഖലയാണ് സിനിമ, മറ്റു മേഖലയോടൊപ്പം തന്നെ പ്രതിസന്ധിയായ ഒരു മേഖലയാണ്. ഈ സമയങ്ങളിലൊക്കെ എന്തായിരുന്നു അശ്വഞ്ചേട്ടന്റെ ഒരു എൻജോയ്മെന്റ്? അശ്വഞ്ചേട്ടൻ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത്? കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ എന്റെ മോൻ ഒരാള് വെസ്റ്റ് ആഫ്രിക്കയില് ഗാന എന്ന് പറഞ്ഞ രാജ്യത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും ഇപ്പൊ ആ മോന്റെ ഒരു തണലിലാണ് നമ്മളിപ്പോ, അല്ലാതെ മറ്റൊരു സപ്പോ ഇല്ല. പിന്നെ എങ്ങനെ പോകുന്നു എന്നൊക്കെ പറയാം, അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, ഇന്ന് ഭക്ഷണം കഴിക്കുന്നു, റേഷൻ കഴിക്കുന്നു, അത്ര അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണല്ലോ ഇത് ഒന്ന് പുറത്തേക്ക് ഇറക്കി ഇറങ്ങാനായിട്ടുള്ള ഉണ്ടായത്. എന്റെ മോന്റെ കല്യാണം തന്നെ മെയ് 2 ആയിരുന്നു. അപ്പൊ ഇവിടെ കണ്ടെയ്ൻമെന്റ് സോൺ ആയിരുന്നു ഞങ്ങളുടെ ഈ ഭാഗത്ത്. അപ്പൊ 10-15 പേരെ ആയിരുന്നു അനുവദിച്ചിരുന്നത് വിവാഹത്തിന് കൂടാനായിട്ട്. ഇടാമംഗലത്തായിരുന്നു പെണ്ണിന്റെ വീട്, ഞങ്ങൾ അവിടെ പോയി കൊണ്ട് വന്നു. അങ്ങനെ അവൻ വളരെ വലിയ സങ്കല്പങ്ങളൊക്കെ തിരിഞ്ഞിട്ടാണ് ആഘോഷം, വളരെ എല്ലാവരെയും വിളിച്ച് കല്യാണം നടത്തണമെന്നൊക്കെ. പക്ഷെ നടന്നില്ല, കല്യാണം നടന്നു, അത് തന്നെ വലിയ നടന്നു. അതെ അതെ, അത് തന്നെ വലിയൊരു ഭാഗ്യം തന്നെ.